എത്ര വലിയ ജലദോഷവും പെട്ടെന്ന് തന്നെ മാറാനും അടഞ്ഞ മൂക്ക് തുറക്കാനും ചുമ മാറാനും പനി മാറാനും കഫക്കെട്ട് മാറാനും ഒക്കെ സഹായിക്കുന്ന ഒരു നാച്ചുറൽ ടിപ്പിന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ സൈനസൈറ്റിസ് ഉള്ളവർക്കും മൈഗ്രെയിൻ ഉള്ളവർക്കും തലവേദന മാറാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു വെറ്റിലെടുത്തിട്ടുണ്ട്, നന്നായി കഴുകിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 1/4 സ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുട്ടികൾക്കാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പനങ്കൽക്കണ്ട് ഇതിനോടൊപ്പം ചേർക്കാം. എന്നിട്ടിത് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാൻ ചെയ്യുന്നത്. നമ്മൾ ലോ ഫ്ലെയിമിൽ ഇത് തിളപ്പിച്ചെടുക്കുക. എന്നിട്ടാണെങ്കിൽ ഇത് അരിച്ചെടുത്തിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. ഇത് ഡെയിലി ഒരു വട്ടം കുടിക്കുക. നിങ്ങൾ കുടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പം തന്നെ നിങ്ങളുടെ അടഞ്ഞ മൂക്ക് തുറക്കും, കഫക്കെട്ട് കുറയും, പനി മാറും. നല്ലൊരു ടിപ്പാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്യാൻ, അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബൈ, സീ യു.